ഇപ്പോൾ ഉണ്ടല്ലോ വീവ്ഡ് കോട്ടൺ എന്നുള്ള വാക്ക് കേൾക്കേണ്ട താമസമുള്ളൂ. ഫ്ലോറൻസിൽ ഈ ടൈപ്പ് ഓഫ് എന്ത് തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്താലും പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയി പോവുക. ഇന്നത്തെ നമ്മുടെ 2 പ്രൊഡക്റ്റുകൾ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് 3 സെറ്റ് ആട്ടോ. അതും വീവ്ഡ് കോട്ടൺ ഫാബ്രിക്കിനകത്തേക്ക് വന്നേക്കുന്ന എവർ ട്രെൻഡിങ് ആയിട്ടുള്ള കോമ്പിനേഷനാണ് ഫസ്റ്റ് വൺ വന്നേക്കുന്നത്. നമ്മുടെ ബ്ലാക്ക് ആൻഡ് ഒരു റെഡ് കളറിലേക്ക് അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റെഡ് കളറാണ്. അതിനകത്തേക്കും ബ്ലാക്ക് കളറിലെ സ്ട്രൈപ്സും കൂടെ ദുപ്പട്ടയിലേക്ക് വന്നേക്കുന്നത്. ബോട്ടവും ടോപ്പും രണ്ടും ബ്ലാക്ക് കളറിലേക്ക് തന്നെയാണ് വരുന്നത്. ബോട്ടത്തിന്റെ പാച്ച് നമ്മളിതിന്റെ യോക്ക് പോർഷനിലേക്ക് ഒരു ഫ്ലാപ്പ് മോഡൽ, ഒരു ഓവർലാപ്പിംഗ് പോലത്തെ രീതിയിലേക്കാണ് യോക്ക് കൊടുത്തേക്കുന്നത് കേട്ടോ. സ്ലീവിന്റെ എൻ പോർഷനിലേക്കായിട്ടും ബോട്ടത്തിന്റെ പാച്ച് തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. കോട്ടന്റെ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഓൺ ബ്രാൻഡ് ഫ്ലോറസ്റ്റിലേക്ക് വന്നേക്കുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് വൺ കണ്ടല്ലോ, ഈ സെക്കൻഡ് വൺ ഉണ്ട്, അതും കൂടെ കാണാം. നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷൻ ആട്ടോ. നമ്മുടെ ഒലിവ് ഗ്രീനും മസ്റ്റർഡ് യെല്ലോയും കൂടെ. ഇതും നമ്മൾ ഈ ഡിസൈനർ കാഞ്ചീപുരം സാരീസിലൊക്കെ നമ്മൾ കാണുന്ന ആ ഒരു ടൈപ്പ് ഓഫ് കോമ്പിനേഷൻ തന്നെയാണ്. ഈ ഒരു ഡ്രസ്സസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു എത്നിക് സ്റ്റൈലും കൂടെ കിട്ടും. ഇടാൻ വേണ്ടിയിട്ട് അത്രയും സൂപ്പർ കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലും കൂടെയാണ്. ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ ഓർഡേഴ്സ് പ്ലേസ് ചെയ്തോളാം.